ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്നത് സ്കോപ്പ്, നേച്ചർ, മീനിങ് ആൻഡ് ഇമ്പോർട്ടൻസ് ഓഫ് ഇൻ്റർനാഷണൽ റിലേഷൻസ് എന്ന ടോപ്പിക്കാണ്. എന്താണ് ഇൻ്റർനാഷണൽ റിലേഷൻസ് അഥവാ അന്തർദേശീയ ബന്ധങ്ങൾ, അതിൻ്റെ വ്യാപ്തി, സ്വഭാവം, അർത്ഥം, പ്രാധാന്യം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. BA പൊളിറ്റിക്കൽ സയൻസിലെ ഇൻ്റർനാഷണൽ റിലേഷൻസ് എന്ന പേപ്പറിലെ ഒരു ടോപ്പിക്കാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. അന്തർദേശീയ ബന്ധങ്ങൾ അഥവാ ഇൻ്റർനാഷണൽ റിലേഷൻസ് എന്നത് രാഷ്ട്രത്തോളം തന്നെ പഴക്കമുള്ളതാണ്. എന്നാൽ ഒരു പ്രത്യേക പഠനശാഖ എന്ന നിലയിൽ അന്തർദേശീയ ബന്ധങ്ങൾക്ക് ദീർഘകാലത്തെ ചരിത്രം അവകാശപ്പെടാനില്ല. ഗതാഗത വാർത്താവിനിമയ മേഖലയിലെ വമ്പിച്ച മുന്നേറ്റം ലോകത്തെ വിരൽത്തുമ്പിലേക്ക് ചുരുക്കുകയും രാജ്യങ്ങൾ വളരെയധികം അടുത്തു വരികയും ചെയ്തു. അത്യന്താധുനിക യുദ്ധ ഉപകരണങ്ങൾ മനുഷ്യ സമൂഹത്തെ സമൂല നാശത്തിൻ്റെ വക്കിൽ എത്തിക്കുകയും ചെയ്തു. ഇൻ്റർനാഷണൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് 1780 ജെർമി ബെന്താം ആണ്. ക്രമേണ പരമാധികാര രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഔദ്യോഗിക ബന്ധങ്ങളെ നിർവചിക്കുന്നതിനായി ഈ പദം ഉപയോഗിച്ചു വരുന്നു. അന്തർദേശീയ ബന്ധങ്ങൾക്ക് വ്യക്തമായി നിർവചിക്കപ്പെട്ടതും എല്ലാവർക്കും സ്വീകാര്യവുമായ ഒരു നിർവചനം ഇല്ല. പരമാധികാര രാജ്യങ്ങളിലെ അംഗീകൃത നേതാക്കൾ നടത്തുന്ന ഔദ്യോഗിക ബന്ധങ്ങൾ എന്നാണ് അന്തർദേശീയ ബന്ധങ്ങളെ കുറിച്ച് നിർവചിച്ചിരിക്കുന്നത്. മോർഗന്തോയുടെ അഭിപ്രായത്തിൽ സ്ട്രഗിൾ ഫോർ പവർ എമംഗ് ദി നേഷൻസ് എന്നാണ് അന്തർദേശീയ ബന്ധങ്ങൾ. രാഷ്ട്രങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക, വാണിജ്യ, വിദ്യാഭ്യാസ തുടങ്ങിയ എല്ലാതരം ബന്ധങ്ങളും അന്തർദേശീയ ബന്ധങ്ങൾ അഥവാ ഇൻ്റർനാഷണൽ റിലേഷൻസ് ആയി പരിഗണിക്കുന്നു. അന്തർദേശീയ ബന്ധങ്ങളെയും അന്തർദേശീയ രാഷ്ട്രീയത്തെയും പരസ്പരം മാറിമാറി ഉപയോഗിക്കുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇവ പരസ്പരം വ്യത്യസ്തമാണ് എങ്കിലും ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ മാത്രമാണ് അന്തർദേശീയ ബന്ധങ്ങളും അന്തർദേശീയ രാഷ്ട്രീയവും എന്നത്. ആഴത്തിൽ ചിന്തിക്കുകയാണ് എങ്കിൽ അന്തർദേശീയ ബന്ധങ്ങൾ എന്നത് പരമാധികാര രാഷ്ട്രങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന എല്ലാ തരം ബന്ധങ്ങളും ഉൾപ്പെടുന്നു. എന്നാൽ അന്തർദേശീയ രാഷ്ട്രീയം എന്നതിൽ രാഷ്ട്രങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന കേവലം രാഷ്ട്രീയ ബന്ധങ്ങൾ മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. ചുരുക്കത്തിൽ, അന്തർദേശീയ ബന്ധങ്ങൾ വളരെ വിശാലമായ ഒന്നും അന്തർദേശീയ രാഷ്ട്രീയം എന്നത് വളരെ ഇടുങ്ങിയ ഒരു കാഴ്ചപ്പാടും ആണ്. അന്തർദേശീയ ബന്ധങ്ങളുടെ വ്യാപ്തിയിൽ ഏതൊക്കെ വിഷയങ്ങൾ വരുന്നു, ഏതൊക്കെ വിഷയങ്ങൾ വരുന്നില്ല എന്നത് സംബന്ധിച്ച് രാഷ്ട്രീയ ചിന്തകന്മാർക്കിടയിൽ വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഒന്നും തന്നെയില്ല. വളരെ വേഗം വളർന്ന് വികാസം പ്രാപിക്കുന്ന രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ ഒരു പ്രധാന ശാഖ എന്ന നിലയിൽ അന്തർദേശീയ ബന്ധങ്ങളുടെ, ഇൻ്റർനാഷണൽ റിലേഷൻസ് പഠനത്തിൻ്റെ വ്യാപ്തിയിൽ താഴെ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുന്നു. ആദ്യത്തേത് സ്റ്റേറ്റ് സിസ്റ്റമാണ്. 2. ശീതസമരം. 3. യുദ്ധം. 4. വിദേശ നയമാണ്. രാഷ്ട്രവും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധങ്ങൾ, സ്റ്റേറ്റ് സിസ്റ്റം, നാഷണൽ സ്റ്റേറ്റ് തുടങ്ങിയവയെല്ലാം തന്നെ അന്തർദേശീയ നിയമത്തിൻ്റെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്നവയാണ്. അതുപോലെ തന്നെ ശീതസമരം. ശീതസമരം എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും അതായത് USSR തമ്മിലുള്ള തത്വശാസ്ത്രപരമായ ഒരു യുദ്ധത്തെയാണ്. കേവലം ആശയങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു യുദ്ധവും ഇൻ്റർനാഷണൽ റിലേഷൻ്റെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്ന ഒന്നാണ്. മൂന്നാമത്തേതാണ് യുദ്ധം. യുദ്ധങ്ങളെല്ലാം തന്നെ അന്തർദേശീയ ബന്ധത്തിൻ്റെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്ന ഒന്നാണ്. യുദ്ധങ്ങളെല്ലാം തന്നെ അന്തർദേശീയ രാഷ്ട്രങ്ങളെയാണ് വ്യാപിക്കുന്നത്. മാത്രവുമല്ല, രാഷ്ട്രങ്ങളും തമ്മിലും രാഷ്ട്രവും രാഷ്ട്രവും തമ്മിലും രാജ്യവും സംസ്ഥാനങ്ങളും തമ്മിൽ വരെ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ അന്തർദേശീയ നിയമത്തിൻ്റെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ നാലാമത്തേതാണ് വിദേശ നയം. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തോട് കാണിക്കേണ്ട മര്യാദകളും മറ്റുമാണ് വിദേശ നയത്തിൽ ഉൾപ്പെടുന്നത്.
ഇന്ത്യയുടെ വിദേശനയം എന്ന് പറയുന്ന ചേരിചേരാ നയമാണ് നയം ആയിരുന്നു. വിദേശനയവും ഇന്റർനാഷണൽ റിലേഷൻ്റെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. 5 ദേശീയ താല്പര്യങ്ങളാണ്. ഒരു രാജ്യത്തിൻ്റെ ദേശീയ താല്പര്യങ്ങൾ അന്തർദേശീയ നിയമത്തിൻ്റെ അഥവാ ഇന്റർനാഷണൽ റിലേഷൻ്റെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ തന്നെ അന്തർദേശീയ സംഘടനകൾ, അന്തർദേശീയ നിയമം തുടങ്ങിയവയും ഇന്റർനാഷണൽ റിലേഷൻ്റെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്നവയാണ്. അതുപോലെ തന്നെ സംഘാത സുരക്ഷിതത്വം, അതുപോലെ തന്നെ അഥവാ കളക്റ്റീവ് സെക്യൂരിറ്റിയും അധികാര സന്തുലനം, ബാലൻസ് ഓഫ് പവർ തുടങ്ങിയവയും ഇന്റർനാഷണൽ റിലേഷൻ്റെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. കൂടാതെ നയതന്ത്ര ബന്ധങ്ങൾ, അതായത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്ത് പോകുമ്പോൾ ഉണ്ടാകേണ്ട പരസ്പര നയതന്ത്രവുമായ ബന്ധങ്ങൾ, അതുപോലെ തന്നെ ധ്രുവീയത, നിരായുധീകരണം, ആയുധ നിയന്ത്രണം, അന്തർദേശീയ ഉടമ്പടികൾ, സൈനിക സഖ്യങ്ങൾ, നാഷണൽ പവർ തുടങ്ങിയവയെല്ലാം തന്നെ അന്തർദേശീയ ബന്ധങ്ങളുടെ പഠനത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അന്തർദേശീയ ബന്ധങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പ്രാധാന്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. മനുഷ്യൻ്റെ നിലനിൽപ്പിനും അവൻ്റെ സമഗ്ര വളർച്ചയ്ക്കും അന്തർദേശീയ ബന്ധങ്ങളെക്കുറിച്ചുള്ള പഠനം അനിവാര്യമായ ഒന്നാണ്. ആധുനിക സമൂഹത്തിൽ ഒരു വ്യക്തിക്കും പരിപൂർണമായും സ്വയം പര്യാപ്തത കൈവരിക്കാൻ സാധിക്കാത്തതുപോലെ രാജ്യങ്ങൾക്കും മറ്റു രാജ്യങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അന്തർദേശീയ ബന്ധങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുവാൻ പല കാരണങ്ങളുമുണ്ട്. പ്രധാനപ്പെട്ടവ താഴെ പറയുന്നു. 1. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉണ്ടായ 2 വൻ ലോകമഹായുദ്ധങ്ങൾ മനുഷ്യരാശിക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്ത വിധം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. 1 ലോകമഹായുദ്ധം ഉണ്ടാവുകയാണ് എങ്കിൽ അത് മനുഷ്യകുലത്തിൻ്റെ സർവനാശത്തിൽ കലാശിക്കും. ഈ ദുരന്തത്തിൽ നിന്നും മാനവരാശിയെ സംരക്ഷിക്കുവാൻ അന്തർദേശീയ ബന്ധങ്ങൾ അഥവാ ഇന്റർനാഷണൽ റിലേഷനെക്കുറിച്ചുള്ള പഠനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ദേശീയത അനിവാര്യമാണ്, അതായത് നാഷണാലിറ്റി. എങ്കിലും ഇടുങ്ങിയ ദേശീയതയും ആക്രമണോത്സുകമായ ദേശീയതയും വളരെ അപകടകാരികളാണ്. ഇതിനെക്കുറിച്ചും ലോക സമൂഹത്തിന് ബോധ്യം കൊടുക്കുന്നത് അന്തർദേശീയ ബന്ധങ്ങളെക്കുറിച്ചുള്ള പഠനത്തിലൂടെയാണ്. അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും നിലനിർത്തുന്നതിനും രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അന്തർദേശീയ സഹകരണം വളർത്തിയെടുക്കുന്നതിനും മാനവരാശിയുടെ നിലനിൽപ്പിനും സംസ്കാരം സംരക്ഷിക്കുന്നതിനും ശോഭനമായ ഭാവി തലമുറയെ സംരക്ഷിക്കുന്നതിനും അന്തർദേശീയ ബന്ധങ്ങൾ അഥവാ ഇന്റർനാഷണൽ റിലേഷനെക്കുറിച്ചുള്ള പഠനം അനിവാര്യമായ ഒന്നാണ്. ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട സ്കോപ്പ്, നാച്ചർ, മീനിങ് ആൻഡ് ഇമ്പോർട്ടൻസ് ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസ് എന്ന ടോപ്പിക്കിലുള്ളത്. വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഉപകാരപ്രദമായും ഇഷ്ടപ്പെട്ടിട്ടുമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരോടും ബൈ.